ജോസ്മോൻ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കടലിൽ നിന്ന് വരുന്ന കപ്പൽ പൈലറ്റിൻ്റെ സഹായത്തോടെ ഒരു പോർട്ടിൽ ബർത്ത് ചെയ്യുകയും അതായത് കരയ്ക്കടിക്കുകയും പിന്നെ അവിടെ നടക്കുന്ന കണ്ടെയ്നർ ഡിസ്ചാർജിങ്ങും അതിനുശേഷമുള്ള ലോഡിങ്ങും അവസാനം ആ പോർട്ടിൽ നിന്ന് കപ്പൽ രാത്രിയോടെ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ഡിസ്ചാർജിങ് ലോഡിങ്ങിന് ഇടയ്ക്ക് മഴ പെയ്യുകയും ഇടയ്ക്ക് കാർഗോ അതായത് ലോഡിംഗ് ഡിസ്ചാർജിങ് ഒക്കെ നിർത്തി വെക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.